ഹലോ ഗൈസ്, എല്ലാവർക്കും മൂൺലൈറ്റ് ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് തംബ്നെയിൽ ഇടുന്നതെന്നാണ്. ചിലരുടെ ഫോണിൽ ഇടാൻ, ചിലരുടെ ഫോണിൽ വെരിഫൈ ചെയ്യാൻ പറഞ്ഞു വരും. അപ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ തംബ്നെയിൽ വെരിഫിക്കേഷനായി ആദ്യം തന്നെ നമുക്കൊരു ആപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായി നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം YT സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ YT സ്റ്റുഡിയോ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിടുക. ഞാനിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് അവിടെ ഓപ്പൺ എന്ന ഓപ്ഷൻ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഓപ്പണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓപ്പണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു വീഡിയോ സെലക്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മേളിലായിട്ടൊരു പെന്നിൻ്റെ ഐക്കൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇനി ലെഫ്റ്റ് സൈഡിൽ മേളിലായിട്ട് ഒരു പെന്നിൻ്റെ ഐക്കൺ കൊണ്ടുണ്ട്, അതിലൂടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ കസ്റ്റം തംബ്നെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒരു ബ്ലറായിട്ട് ചെറിയൊരു മങ്ങൽ പോലെയാണ് കിടക്കുന്നത്. അത് നല്ല ക്ലിയർ ആയിട്ട് നിന്നാലേ നമുക്ക് തംബ്നെയിൽ ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലേൺ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, അതിലൊന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലാണ് വരുന്നത്. അപ്പോൾ നമുക്കവിടെ അക്കൗണ്ട് ഈസ് വെരിഫൈഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ചിലർ നേരെ ആ ഫംഗ്ഷനിലേക്ക് പോകും, ചിലർക്ക് ക്രോം എന്ന് പറഞ്ഞു വരും. അപ്പോൾ ആ ക്രോമിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്രോമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ വരും. നമ്മൾ ടെക്സ്റ്റ് മീ ദ വെരിഫിക്കേഷൻ കോഡ് എന്ന് കൊടുത്തിട്ട് നമ്മുടെ കൺട്രി ഇന്ത്യ ആക്കിയിട്ടിട്ട് നമ്മുടെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ 0 ഫസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്യണം. 0 കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കി നമ്പർ ടൈപ്പ് ചെയ്യാവുള്ളൂ. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് 0 ടൈപ്പ് ചെയ്യണം. നമ്പർ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഗെറ്റ് കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കണം. നമ്മൾ കറക്റ്റ് നമ്പർ കൊടുത്താലേ നമ്മുടെ ഫോണിലോട്ട് OTP വരത്തുള്ളൂ. ഇപ്പോൾ OTP നമുക്ക് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. OTP ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കൺഗ്രാജുലേഷൻസ് യുവർ ഫോൺ നമ്പർ നൗ വെരിഫൈഡ് എന്ന് പറഞ്ഞു വരും. ഇങ്ങനെ വന്നാൽ നമ്മുടെ ഫോൺ നമ്പർ വെരിഫൈ ആയെന്നാണ്. അപ്പോൾ നമുക്ക് തംബ്നെയിൽ ഇടാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ എല്ലാം എടുത്തൊന്ന് ക്ലിയർ ചെയ്തിട്ട് YT സ്റ്റുഡിയോ എടുത്തൊന്ന് നോക്കാം. അപ്പോൾ അറിയാലോ നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ആയോ, നമുക്ക് തംബ്നെയിൽ ഇടാവോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ YT സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് വീഡിയോ എടുക്കുക. അതിനുശേഷം ആ പെന്നിൻ്റെ ഐക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരെ നമ്മുടെ തംബ്നെയിൽ ഇടുന്നിടത്തോട്ട് വരിക. ഇനി നമുക്ക് കസ്റ്റം തംബ്നെയിലിൽ ഞെക്കുമ്പോൾ നമ്മുടെ ഫയൽ മാനേജറിൽ വന്ന് നമുക്ക് ഇഷ്ടമുള്ള തംബ്നെയിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിലേക്ക് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ സൈനിങ് ഔട്ട്, രാജീവ്.